വെൽക്കം ബാക്ക് അഗെയിൻ. യു ആർ വാച്ചിങ് കവള 14 ബ്രാവോ സീസൺ 2 പവർഡ് ബൈ ടോപ്കോ സംസം. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സെമി ഫൈനൽ സ്റ്റേജിലെ ലാസ്റ്റ് പെർഫോമൻസ് ആണ് അടുത്തതായി ഖവാലി സോങ് റൗണ്ടിൽ പെർഫോം ചെയ്യാൻ. ലെറ്റ്സ് വെൽക്കം അസർ. ഇതെന്താ സാധനം? ഈ ഡ്രസ്സിന് എന്താ പറയാ? ഷെർവാണി. ഷെർവാണി ഇട്ടിട്ട് ഏത് പാട്ട് പാടാനാ വന്നത്? ഖവാലി. ഖവാലി. ഖവാലിയിൽ ഏത് സോങ്ങാ പാട്ടിന്റെ? ഓക്കെ അസദ്, എന്തായാലും നല്ല മൊഞ്ചായിട്ടുണ്ട് കാണാൻ. ഏ, നമ്മുടെ ജഡ്ജസിന് എന്തോ പറയാനുണ്ട്. അസദിന്റെ ഡ്രസ്സിനെ കുറിച്ച് ആദ്യം നമുക്ക് ചോദിക്കാം. ഷാൻസ് മോനെ, എനിക്ക് നിന്റെ ഡ്രസ്സിനെ പറ്റി എന്താ പറയണത്? എനിക്ക് വാക്കുകളില്ലടാ. നിങ്ങൾ രണ്ട് ചുറ്റും കൂടി ചുറ്റി കഴിഞ്ഞാലും ഓക്കെ ആവും. എന്താ ഇത്? എന്നാ പിന്നെ അതിന്റെ ലെങ്ത് എല്ലാം ഒന്ന് കുറക്കണ്ട. ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് വരുന്ന വഴിക്ക് ഞാൻ വിചാരിച്ചു അതിൽ തടഞ്ഞങ്ങ് വീണെന്ന്. ഇതെന്താ, ഇതിന്റെ പേരെന്താ? ഷെർവാണി. ഷെർവാണി. നല്ല രക്ഷയുണ്ട്. അപ്പോ എങ്ങനെ ഇരുന്നിട്ട് അമ്മ പാടാൻ പോന്ന് എന്നെ? അപ്പൊ അതൊരു സംഭവം തന്നെയായിരിക്കുമല്ലോ കാണാൻ. ശരി, അപ്പൊ ഇരിക്കാൻ നേരത്തെ ഇതെല്ലാം അവിടെ ഇവിടെ ഒന്നും കുടുങ്ങാണ്ട് നോക്കണേ. അപ്പം നമ്മളെല്ലാവരും കാത്തിരിക്കുന്നതാണ് പിന്നെ അസദിന്റെ കവാലിക്ക് വേണ്ടിട്ട്. ഓക്കെ, നല്ലോണം പ്രാക്ടീസ് ഒക്കെ ചെയ്തില്ലേ? ഏ, ഇത് ഇതെന്തെങ്കിലും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഇത് അഴിച്ചോളാം കേട്ടോ. ഇത് കവാലിക്ക് ഇത് വേണമെന്ന് ഇവിടെ നിയമമൊന്നുമില്ല. മനസ്സിലായല്ലോ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു ഷാൻസർ. അസദ്, അപ്പൊ ഇരുന്ന് നല്ല വൃത്തിക്ക് പാടിക്കുക. ഓൾ ദി ബെസ്റ്റ്. കാരുണ്യ വെണ്ണീർ
അസദ്, ഇതിപ്പോ എന്താ കണ്ട അസദെ? കവാലി സോങ് റൗണ്ടിലെ പെർഫോമൻസ് അല്ലേ, വേറെന്താ? ഇത്ര ചെറിയൊരാളിരുന്ന് കവാലി സോങ് ഒക്കെ പാടുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നന്നായി ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടമായി കാണും. അസദ് സന്തോഷമായില്ലേ? ഏ, നമുക്ക് കമന്റ്സ് അറിയാം. റെഡി? ഷാൻസ്, അസദ് നന്നായിട്ട് പാടി. നന്നായിട്ട് പാടി എന്ന് പറഞ്ഞാൽ പോരാ, അസലായിട്ട് പാടി. എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലുള്ളത് അസദ് അവിടെ നിന്ന് നടന്നു വരുന്നൊരു ഈ ഷാള് ഇങ്ങനെ ഓക്കെ ആക്കുന്ന മാഷ് ഇവിടെ നിന്ന് എൻ്റെ പെരുമ്പാമ്പലം കഴുത്തിലിട്ട്. മാഷ് അത്യാവശ്യം കോമഡി ആട്ടാ, മാഷ് ഈ കാണുന്ന പോലെ ഒന്നുമല്ല, അടിപൊളിയാണ്. എനിക്ക് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നതാണ് പോയി, നമ്മൾ ഈ അംഗൻവാടിയിൽ ഓണം സെലിബ്രേഷൻ ഉണ്ടാവും, അതിന് ഈ സദ്യ ഇടുന്നതിന് മുമ്പ് എല്ലാവരും ഇങ്ങനെ ഒരു ഇരുത്തുണ്ട്, എനിക്ക് അതൊക്കെ ഓർമ്മയുണ്ട്. പക്ഷെ എന്നാലും അസദെ പാട്ട്, അത് ഉഗ്രം പാട്ട്, ഉഗ്രം പാട്ട്, നല്ല സെലക്ഷൻ. അത് കോറസും എല്ലാവരും അടിപൊളി, അതുപോലെ ഓർക്കസ്ട്ര, കോറസും അസദും ജഡ്ജസും മേഘ്നിയ എല്ലാവരും അടിപൊളിയായിരുന്നു ഈ ഒരു ഇതിൽ. പിന്നെ ചെറിയ ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതെനിക്കിവിടെ പറയാൻ തോന്നുന്നില്ല, കാരണം കുറേ പ്ലാനൊക്കെ മോനങ്ങ് വെടിക്കെട്ടായിട്ടാണ് പാടിയത്, അസലായിട്ട് പാടി. ഓക്കെ, അതിൻ്റെ എൻഡിങ്ങും എല്ലാം അടിപൊളിയായിരുന്നു പിന്നെ. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു ഷാൻ സാർ. അസദേ നല്ലൊരു പാട്ട്. ടെൻഷൻ ഉണ്ടായിരുന്നു അസദിനത് പാടിയപ്പോൾ? ഒട്ടുമില്ല, ആ വാക്കേ അറിയില്ല അല്ലേ. ടെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? എന്താ ഞാനേ ഇതിന്റെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു സ്ഥലമുണ്ട്, അതൊന്ന് പാടിത്തരൂ. സ്ഥലം പാടില്ലേ, കാണിച്ചാ മറന്നു പിന്നെ. അങ്ങനെ ഒരുപാടുണ്ട്, ഒരു ഹമ്മിങ്ങും കൊടുത്തല്ല ഒരു സാധനം, അതും പാടാൻ പറ്റുമോ? ഒരു തിങ്സ്. അപ്പൊ ഇതൊക്കെയാണ് അവിടെ പാടിത്തന്നത് കേട്ടോ, മനസ്സിലായോ? നന്നായിട്ടെന്നെ പാടി. താങ്ക് യു രണത്ത. ഫൈസൽ മാഷെ, മോനെ ഇത് പിന്നെ മുഹമ്മദ് കാവനൂർ എഴുതിയല്ലേ, രാജു മണ്ണൂർ പാലക്കാട് അടുത്തുള്ള ഈ മാഷ്, നേരിട്ട് മാഷ് എടുത്ത് പോയിട്ട് പഠിച്ചാ? എത്ര പ്രാവശ്യം പോയി? കുറേ പ്രാവശ്യം പോയി. എന്നിട്ട് മാഷ് പാടിത്തരും, അതപ്പം തന്നെ പഠിക്കും, ഈ എഴുതി തരും, നിങ്ങൾ എഴുതും, സംസാരിച്ചിട്ട് എന്നാ സംസാരിക്കണം, എന്നാലേ മാർക്ക് തരുള്ളൂ. ഒരുപാട് തവണ പോയിട്ട് പഠിച്ചാണല്ലേ. ഓ, മോൻ്റെ ഈ മാഷാണ് എടുത്താണോ പഠിക്കുന്നത്? പണ്ട് പോയിരുന്നു മാഷ്. അപ്പം മാഷ് പഠിപ്പിച്ചെന്നാലേ നല്ലൊരു വേറെ മാഷ് എടുത്ത്. അസദ് നീ പണ്ട് എന്ന് പറയുമ്പോ എപ്പാടാ? നമ്മളൊക്കെ പണ്ട് എന്ന് പറയുമ്പോ, ഇവൻ പണ്ട് എന്ന് പറയുമ്പോ അതിന് എപ്പോ ഏതായാലും മോനെ നല്ലൊരു, മോനെ പറ്റിയ രീതിയിൽ മോനെ പാടാവുന്ന തരത്തിലുള്ള ഒരു കമ്പോസിങ് ഈ നമ്മുടെ 14-ാം രാവിന് വേണ്ടി എഴുതിച്ചാണല്ലേ. ഇനി എല്ലാവരും ഈ കവാലി പാടും, കാരണം പക്ഷേ പാടുമെന്ന് ചോദിച്ചാൽ പ്രശ്നമുണ്ട്, അസിനെ പോലെ പാടാൻ കഴിയുമെന്നുള്ളതാണ് ഒരു വിഷയം. ഗംഭീരമായ ഒരു അവതരണമാണ് മോനെ നടത്തിയത്. പിന്നെ കോറസൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു, കോറസിനെ കൺട്രോൾ ചെയ്യുന്നൊരു ഒരു രീതിയുണ്ട്, അതൊക്കെ എനിക്കിഷ്ടമായി. വലിയ സിംഗേഴ്സിൻ്റെ, വലിയ വലിയ സിംഗേഴ്സിൻ്റെ പോലെയാണ് കോറസിനൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. ഗംഭീരമായിട്ട് തന്നെ മോൻ പാടി. ഇനി നമുക്ക് ഈ ഫൈനൽ നമ്മുടെ ഈ ഒരു 5 കഴിഞ്ഞില്ലേ, 5 പാട്ടും കഴിഞ്ഞില്ലേ, ആ ഇനി നമ്മൾ മാർക്കൊക്കെ ടോട്ടൽ ചെയ്ത് നോക്കേണ്ടതുണ്ട് കേട്ടോ. ഓക്കെ മാം, താങ്ക് യു. ഫൈസൽ മാഷെ, അസദ് അപ്പൊ കമന്റ്സ് അറിഞ്ഞല്ലോ, ഇനി മാർക്സ് അറിഞ്ഞാൽ ഇനിയിപ്പോ ഫൈനൽസിൽ എത്തുമോ അറിയില്ല. എന്നാലും വേറെ ചില
ആൾക്കാരുടെ കാര്യത്തിൽ ഞാൻ പറയട്ടെ, എല്ലാരും പെട്ടെന്ന് ടിക്കറ്റ് ഓക്കെ പറയുന്നുണ്ടല്ലോ. ഇവനാണ് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യുന്നത്. അസാദ് തീരുമാനിക്കും. ഓക്കെ, നമുക്കിനി അസാദിന്റെ സ്കോർ അറിയാം. അറിയാം ശാന്ത അസാദേ, നന്നായിട്ട് പാടി. ഇതുപോലെ തന്നെ പാടണം ഇനി എപ്പോഴും. 29.5 ഞാൻ മാർക്ക് തരുന്നതിന് മുമ്പ് പോയിട്ട് കാര്യം, എനിക്ക് നിങ്ങളെല്ലാവരും ഇരിക്കുന്ന അസദ് ആ പാട്ട് അറിയോന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യം ആ പാട്ട് ചോദിക്കട്ടെ. പർദാഹെ അറിയോ? പർദാഹേ പർദ അറിയോ? രേനത്തേനെ വിഷമിപ്പിക്കണ്ട, വേറൊരു പാട്ട് പാടിയാലോ. മോലാ ജാനേ അല്ലാ ജാനേ മോലാ ജാനേ അല്ലാ ജാനേ. 29.5 again. ഫൈസൽ മാഷേ 29.5. So Azad, your grand total is 88.5 on 90. Appo nalla top score thanne ippolum Azad nikkana. Azad, ini namukku result nu vendi wait cheyam. All the best. Agane nammude little master Azadinte ee khawali song round odu kooda nammude semi final stage ne malsarangalukku thirashila veedugiyana. Adutha episode il nammude elimination episode il theermanikkapadum nammude Dubai il vechu nadakkunna final malsarathil ethuna anju migacha gayagar aarokke kaathirunnu kaanam. Till we meet the next time, this is me Meghna and the entire crew of Kavala 14 Bravo season 2 powered by Topco Zamzam signing out. Good night, take care and bye bye.